ഡിന്നറിനുള്ള പ്രിപ്പറേഷൻ ആണ്. അപ്പം നോമ്പുകാല ആയതിനാൽ മീൻ ഇല്ലാത്ത മീനിന്റെ ടേസ്റ്റിലുള്ള ഒരു ഫുഡ് ഉണ്ടാക്കാനാണ് നമ്മൾ ഓർക്കുന്നത് നമ്മുടെ ചോറിന് വൈകിട്ടത്തേക്ക്. അപ്പം മമ്മി സ്പെഷ്യൽ മീൻ ഇല്ലാത്ത മീൻ ബീര. അപ്പൊ നമ്മള് നമ്മുടെ ചെറിയ പച്ചക്കറി തോട്ടത്തിലേക്ക് പോവുകയാണ്. അബി വാ. പന്നിയുടെ ക്യാരറ്റോ? ഓക്കെ ഓർഡർ പോലെ. അബിക്ക് വൈകുന്നേരം അബിയെ കാണാൻ എല്ലാ ദിവസവും ഇവിടെ ഒരു വണ്ണി വരാറുണ്ട്. ആ വണ്ണിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അബിക്കുട്ടൻ ക്യാരറ്റുമായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ചെറിയ പച്ചക്കറി തോട്ടത്തിൽ പോയിട്ട് നമുക്ക് മീൻ ബീര വെക്കാനുള്ള പച്ചക്കറി പറിക്കാൻ പോകും. മീനില്ലാത്ത മീൻപീര ഉണ്ടാക്കാനുള്ള പച്ചക്കറി പറിക്കാൻ പോവാണ്. നമ്മുടെ മീനിന് പകരം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് കോവയ്ക്ക. നമ്മുടെ കോവയ്ക്ക ചേട്ടനെയാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് മീനിന് പകരം. നമ്മുടെ ചെറിയ പച്ചക്കറി തൊടുത്തി നമ്മൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ നമ്മുടെ കോവയ്ക്ക. നല്ല നീളമുള്ള കോവയ്ക്കാണ്, അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമ്മുടെ പൊടിമീന്റെ ഒക്കെ ഒരു ഷേപ്പും നീളം ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അത് മീനാന്ന് കരുതി കോവയ്ക്ക മീൻ പീര വെച്ച് കഴിക്കാം. ഇത്ര മതിയായിരിക്കും. ഇതിപ്പോ 15 കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പറിച്ചു പറിച്ചു വന്നപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ. എന്താ നമ്മുടെ സുന്ദരി വെള്ളപ്പാവയ്ക്ക് അവള് തൂങ്ങിക്കിടക്കുന്നുണ്ടോ? ആ മൂത്ത് വിളഞ്ഞു വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മളത് പറിക്കാറായില്ല. നമ്മളിനി അടുത്ത് നമ്മുടെ ഒരു വീഡിയോയ്ക്ക് അകത്ത് നമ്മൾ നമ്മുടെ കൃഷിയെ കുറിച്ച് ഇടാം. അപ്പൊ കാണിക്കാം ഞാൻ നിങ്ങളെ എല്ലാരെയും. നല്ല വെള്ള സുന്ദരി പാവയ്ക്ക വളത്തില്ല, പച്ചക്കളറുണ്ട് ഇപ്പോഴും.
മൂത്ത് വരുന്നതേ ഉള്ളൂ കണ്ടോ നമ്മുടെ മുടി പോലെ അടക്കുന്ന നീല മുരിങ്ങക്ക കണ്ടോ മുരിങ്ങക്കയും വളഞ്ഞു വരുന്നതേ ഉള്ളൂ നീല മുരിങ്ങക്ക അപ്പോൾ നമുക്ക് ഇനി ഇതിനു വേണ്ടുന്ന ആവശ്യത്തിനുള്ള മുളകും കറിയാപ്പിലയും കൂട നമുക്ക് പറിച്ചുകൊണ്ട് പോകാം അതോട്ട് സാധാ നമ്മൾ മീൻ പീര വെക്കുന്ന എങ്ങനെയാണോ അതുപോലെ അതിനു വേറെ മീനിനു വേറെ നമ്മൾ കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞിടുന്നത് നീളത്തിൽ അരിഞ്ഞിരുമ്പോൾ നമ്മുടെ പൊടിമീനിന്റെ ഒക്കെ ഒരു ഭംഗി ഷേപ്പ് കൊടുക്കുന്നു അപ്പോൾ നമ്മൾ അത് മീനാണ് ചെറുതായി കഴിക്കുക നമ്മൾ ഇതിനു വേണ്ടി ഒരു രണ്ട് തണ്ട് കറിയാപ്പിലയാണ് വറുക്കുന്നത് പിന്നെ നമുക്ക് കുറച്ച് മുളക് കൂടി പറിച്ചുകൊണ്ട് പോകാം ഇതിനെ ആഡ് ചെയ്യുന്ന നമ്മൾ ഇപ്പോ പച്ചമുളകാണ് ഇതിനെ എരിവിനു വേണ്ടി ആഡ് ചെയ്യുന്നത് നമ്മുടെ തന്നെ മുളക് ചീനിയെന്ന് നമുക്ക് മുളക് പറിക്കാം ഞാൻ ഇവിടെ ഒരു അഞ്ച് മുളകാണ് മൊത്തമായിട്ട് ചേർക്കുന്നത് പിന്നെ എരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾക്ക് ഇച്ചിരി കൂടി സ്പൈസി ആയിട്ടുള്ളതാണ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പൈസി കുറച്ചുകൂടെ മുളകൊക്കെ ആഡ് ചെയ്യുക ഞങ്ങൾ പൊതുവെ എരിവ് കുറച്ച് യൂസ് ചെയ്യുന്നവരാണ് അതുകൊണ്ട് നമുക്ക് കുറച്ച് മതി അഞ്ചെണ്ണം മതി നമ്മൾ അഞ്ച് മുളക് പറിച്ചു രണ്ട് കറിവേപ്പിലിൻ്റെ തണ്ടും പറിച്ചു ബാക്കി നമ്മുടെ കോവയ്ക്കായും പറിച്ചു ഇനി നമുക്ക് അതോട്ട് പോവാം കോവയ്ക്കയെല്ലാം പറിച്ചു അപ്പം എവിടെ ബബിൾസ് എല്ലാം വെച്ചു ഇനി നമുക്ക് കൊണ്ട് കോവയ്ക്ക കൊണ്ട് മമ്മിക്ക് കൊടുക്കാം മമ്മി അത് എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരും നമ്മളെ അത് ശരിയാ ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ് പറയുന്നത് പച്ചക്ക ഏറ്റവും നല്ല പച്ചക്കറിയാണ് കോവയ്ക്ക അതുപോലെ തന്നെ നമ്മുടെ കോവയ്ക്ക ചേട്ടനെ നമ്മള് നല്ല നീള മഞ്ഞത്തേ നീളത്തില് കോവയ്ക്കായി നമ്മുടെ പൊടിമീൻ നീളത്തിൽ ഇരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കോവയ്ക്കായി കോവയ്ക്ക ചട്ടനെ കൂടെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞിക്കുക ഇത് വലുതായിട്ട് മൂത്തൊന്നുമല്ല അതുകൊണ്ട് നല്ല ഇളത്തയാണ് ഇളത്തയാകുമ്പം ഈസി ആയിട്ട് വേഗവും ചെയ്യും അതിന് തിന്നായിട്ടാണ് മമ്മി അരിയുന്നത് നീളത്തിൽ അരിഞ്ഞിച്ച് അതിന് ഒരു നാലഞ്ച് പീസ് ആക്കുക എനിക്കത് തടിയെ വെച്ച് അരിയുന്നതിന് വലിയ വശമില്ലാത്ത കാരണം പഴയ രീതിയിൽ തന്നെ കയ്യുടെ വിരളിലോട്ട് ഇട്ടിട്ട് നീളത്തിൽ കട്ടി കുറച്ച് ഇങ്ങനെ അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് അങ്ങനെ നമ്മുടെ കോവയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് റെഡി ആയിട്ടുണ്ട് ഇനിയും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത് അത് നിങ്ങളെ കാണിക്കാം അപ്പോൾ നമ്മൾ മീനില്ലാത്ത മീൻ പീര വെക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ആദ്യം അത് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത് നമ്മൾ മീൻകറിയും മീൻപീരിയൊക്കെ വെക്കുന്ന പോലെ തന്നെ അതിനുവേണ്ടി സാധനങ്ങൾ കോവയ്ക്ക അരിഞ്ഞത് രണ്ട് പിടി തേങ്ങാപ്പീര അഞ്ച് പച്ചമുളക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചെറിയ രണ്ട് പീസ് മാങ്ങ പച്ചമാങ്ങയാണ് അത് അപ്പം നമുക്ക് എല്ലാ സീസണിലും പച്ചമാങ്ങ കിട്ടത്തില്ല കിട്ടുന്ന സമയത്ത് നമ്മൾ മേടിച്ചു വെച്ചിട്ട് തന്നെ എന്നു പറഞ്ഞാൽ തൊലി ചെത്തിയിട്ട് അത് ഫ്രീസറിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കവറിൻ്റെ അതിട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും കേടില്ലാതെ നമുക്കത് യൂസ് ചെയ്യാം അപ്പം മമ്മി അതിനുവേണ്ടി പച്ചമാങ്ങയാണ് എടുത്തേക്കുന്നത് അതിനൊരു ചെറിയ പുളി കിട്ടാൻ വേണ്ടിയിട്ടാണേ ഒരു മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞത് രണ്ട് ചെറിയ പീസ് കൊടുമ്പുള്ളി ഒരു അഞ്ച് ആറ് ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മുളക് പൊടി ഇത്ര സാധനമാണ് രണ്ട് തണ്ട് കറിവേപ്പിലയുണ്ട് ഇനി ഈ തേങ്ങായും ഈ മുളകും ഇഞ്ചിയും കൂടെ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ഇതിലേക്ക് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് തേങ്ങ അതിലേക്ക് ഇടുകയാണ് അതൊന്ന് നല്ലതായിട്ട് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് അങ്ങനെ തന്നെ നീളത്തിൽ മുറിച്ചിട്ട് വന്നാലും അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടണമെന്നില്ല
ഇതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ മീൻപീരയ്ക്ക്. നമ്മുടെ മീൻപീര എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഇരിക്കും. നമ്മൾ ചെറുതായിട്ട് ഒന്ന് രണ്ട് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. നമ്മളൊരു ഒന്ന് ചെറുതായിട്ട് അരഞ്ഞാൽ മതി, കൂടുതൽ അരയണ്ട. ഒന്ന് ചതയ്ക്കും. നമ്മുടെ നാട്ടിൽ നമ്മൾ അരകല്ല വെച്ച് ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ എണ്ണ അതിലേക്ക് ഒഴിച്ചു. അതിനുശേഷം നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, മഞ്ഞള്, ഉപ്പ്, സോറി, മഞ്ഞള്, മുളക് പൊടി, ഇനി ഉപ്പ്. മുളകും ഉപ്പും ഒക്കെ എല്ലാവരും അവരവരുടെ പാകത്തിന് വേണം ഇടാനായിട്ട്. ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് കുറച്ച് മതി. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഇടണം. ഞാനിവിടെ ഉപ്പിട്ടു, എടുത്തു വെച്ചിരുന്ന പുളിയിട്ടു, കറിവേപ്പില, ഇനിയും നമ്മുടെ ആ ചതച്ച മിക്സ് അതിലേക്കിടുകയാണ്. അണ്ട നന്നായിട്ട് അരഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ച എടുത്തിരിക്കുന്നേ ഉള്ളൂ. നാട്ടിലാണെങ്കിൽ എല്ലാവരും അത് കല്ലയിലൊക്കെ വെച്ച് ചതയ്ക്കും. നമുക്കിവിടെ അത് പറ്റാത്ത കാരണം നമ്മൾ ഇതിലിട്ടൊന്ന് ഒതുക്കി എടുത്തിട്ടേ ഉള്ളൂ. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അങ്ങനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതെല്ലാം എല്ലായിടത്തും ഒന്ന് മിക്സായി വരാനായിട്ട് പൊടിയിട്ടതും എണ്ണ ഒഴിച്ചതും ഉപ്പിട്ടതും നമ്മുടെ മാങ്ങായും പുളി എല്ലാം നന്നായിട്ട് അതിലൊന്ന് മിക്സാകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം മിക്സ്, ഓൾമോസ്റ്റ് എല്ലാം മിക്സായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. മമ്മി ഇതിനകത്ത് എണ്ണ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ചട്ടിയുടെ ഇത് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലതായിട്ട് അല്ല, പിന്നെ വെന്ത് വരുമ്പോഴത്തേക്ക് എങ്ങാനും വെള്ളം പറ്റിപ്പോയാൽ നമ്മുടെ ചട്ടിയിൽ അത് അടി പിടിച്ചു വയ്ക്കും. ആ കോവക്കായ്ക്ക് ഒരിച്ചിരി വെള്ളം ഉള്ളത് കാരണം നമ്മൾ അധികം വെള്ളം ചേർക്കുന്നില്ല. അതൊരു സ്വല്പം ഇതിന് ഞാൻ നല്ലതായിട്ടിത് മിക്സായി. ഞാനിനിയിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളമാണ് ഇതിനെടുത്തിരിക്കുന്നത്. കോവക്കായ്ക്ക് വെള്ളമുണ്ട്, അത് കാരണം ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ചെറിയ തീയിൽ ഒന്ന് അടച്ചു വെക്കുകയാണ്. പിന്നെ നോക്കിയിട്ട് അഥവാ വേണമെന്ന് വരിയിൽ എന്തുമായാലും വേണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിനെ ഒന്ന് അടച്ച് ചെറിയ തീയിൽ ഓണാക്കി വെക്കുകയാണ്. ചെറിയ തീയിൽ അടച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കിവിടെ മൺചട്ടി കടപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്ലാസ് അടപ്പാണ് വെച്ചേക്കുന്നത്. ഇനി അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ വേണം നമുക്കൊരു മൺചട്ടിയുടെ അടപ്പുണ്ടാക്കാൻ. നമുക്കിനി ഇതൊന്ന് നോക്കാം എന്നാ വരുമോ ആയിട്ടുണ്ടെന്ന്. കണ്ടോ ഇപ്പോൾ ഇതൊന്ന് വെള്ളം ഇറങ്ങി വരുന്നേ കണ്ടോ. ഞാൻ ആകെ അരക്കപ്പ് വെള്ളമേ ഒഴിച്ചുള്ളൂ. കോവക്കായാലേ മാങ്ങായാലേ എല്ലാം കൂടെ വെള്ളം ആയപ്പോഴത്തേക്ക് അത് വരികയാണ്. അതിനെ ഒന്ന് മിക്സ് ചെയ്തൊന്നുകൂടെ ചെറിയ രീതിയിൽ ഇട്ട് കൊടുക്കുക. നല്ല മണം വന്നു തുടങ്ങി. മീൻപീരിയുടെ സെയിം അതേ മണമാണ് വരുന്നത്. അത് കാരണം ഇതുകൊണ്ട് നമുക്കൊരു ഒരു പ്ലേറ്റ് ചോറുണ്ണാം. അതിനെ ഒന്ന് കൂട്ടി എടുത്ത് വെച്ച് നമുക്കൊന്നും കൂടെ അടച്ച് വെക്കാം. ഇത് കണ്ട നമ്മുടെ കോവയ്ക്ക ഓൾമോസ്റ്റ് വെന്തു. എന്നാലും ഒരല്പം കൂടെ വേണമെന്ന് തോന്നുന്നു. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ മീൻപീര പോലെ ഇരിക്കുകയില്ലേ, കണ്ടില്ലേ, നല്ല കാണാൻ നല്ല രസമല്ലേ. നല്ല മണവും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു
അഞ്ച് മിനിറ്റ്, ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് ഇരുന്ന് ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് വെച്ച് നോക്കാം. കുറക്ക ഒത്തിരി അളിഞ്ഞു പോകണ്ട, ഒന്നുകൂടെ ഞാൻ അടിച്ച് തീ കുറച്ച് വെക്കുക. രണ്ട് നമ്മുടെ തോരന് റെഡിയായി. അടിയിൽ നേരത്തെ എണ്ണ ചേർത്ത കാരണം അടിയിലെങ്ങും പിടിച്ചിട്ടില്ല. ഇത് കണ്ടില്ലേ, നല്ല ഇതായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നിമ്പീരെ ഇരിക്കുന്ന പോലെ തന്നെയുണ്ട്. അതിലോട്ട് ഞാൻ ഒരു സ്വല്പം വെർജൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരു 1/2 ടീസ്പൂൺ ഒഴിക്കുകയാണ്. അത് ഇവിടുത്തെ എണ്ണ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് 1/2 ഇട്ടാലും അത് ഉരി വരുമ്പോഴത്തേ 1 സ്പൂണാകും. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ചട്ട് നല്ല ചൂടായിട്ടിരിക്കുക. ആദ്യം ഒഴിച്ചത് പിന്നെ ആദ്യം നമ്മൾ ഒഴിച്ചത് കനോള ഓയിലായിരുന്നു, അതുകൊണ്ട് നമ്മൾ അവസാനമാണ് നമ്മൾ കോക്കനട്ട് ഓയിൽ ഒഴിച്ചത്. അപ്പം ആ മീൻപീരിയുടെയൊക്കെ ടേസ്റ്റും മണവും വരാനായിട്ട് വേണ്ടിയാണ്. ഇപ്പം നോക്കിയാൽ നല്ല പൊടിമീൻ ഫ്രൈ തോരം വെച്ചേക്കുന്ന പോലെ തന്നെയാണ് ഇരിക്കുന്നത്. എന്നുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ടത്തേക്ക് നല്ലൊരു പ്ലേറ്റ് ചൂടുണ്ടാകും നമുക്ക്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസ് മെസ്സേജ് ആയിട്ട് അയയ്ക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.